ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ നെക്സ്റ്റ് വീഡിയോ. അപ്പൊ നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് ഇപ്പോ ജോഷി സാറിന്റെ പുതിയ സിനിമയാണ് ആന്റണി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പരിപാടികളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു, അപ്പൊ അത് റിലീസിന് ഒരുങ്ങുകയാണ്. സോ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇതപ്പോ പുതിയ സിനിമയുടെ പൂജ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സിനിമയ്ക്കകത്ത് നായകനായിട്ട് എത്തുന്നത് നമ്മുടെ സ്വന്തം മോഹൻലാൽ ലാലേട്ടൻ. സോ ആ ഒരു സിനിമയുടെ മോഷൻ പോസ്റ്റർ, ടൈറ്റിൽ റിവീലിംഗ് പോസ്റ്റർ ഒക്കെ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. സോ ആ ഒരു സംഭവം എന്താണെന്നുള്ളത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾക്ക് പോവാം. 50 സെക്കൻഡ് ഉണ്ട്, കണ്ടുനോക്കാം. ചെമ്പോസ്കി മോഷൻ പിക്ചേഴ്സ്, ഐൻസ്റ്റീൻ മീഡിയ. നെക്സ്റ്റ് സ്റ്റുഡിയോസ്, റിട്ടൺ ബൈ ചെമ്പൻ, വിനോദ്, ജോസ്. ഡയറക്റ്റഡ് ബൈ ജോഷി. വാ, വൺ ആൻഡ് ഓൺലി മോഹൻലാൽ ഇൻ ആൻഡ്. അപ്പോ മറ്റേ കംപ്ലീറ്റ് ആക്ടർ ഒക്കെ മാറ്റി പോകുന്നു. യോ, റംബാൻ ഡയറക്റ്റഡ് ബൈ ജോഷി. സംഭവം മോഷൻ പോസ്റ്റർ കണ്ടിട്ട് ഇത് അത്യാവശ്യം നല്ലൊരു വയലന്റ് ആയിട്ടുള്ളൊരു പടമായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ ഒരു റീസെന്റ് കാലഘട്ടത്തിൽ മോഹൻലാൽ ഇത്രയധികം വയലന്റ് ആയിട്ട് ഒരു മോഷൻ പോസ്റ്ററോ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്കകത്ത് ഭയങ്കര ഒരു വയലൻസ് കാണിക്കുക എന്നുള്ളൊരു സെറ്റപ്പിലൊന്നും കണ്ടിട്ടില്ല ഞാൻ ഈ ഒരു റീസെന്റ് കാലഘട്ടത്തിൽ. ഇപ്പൊ ജോഷിയുടെ കയ്യിൽ കിട്ടിയതുകൊണ്ട് ഇപ്പൊ എല്ലാവരും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക നരൻ പോലെയൊക്കെ ഒരു പടം. ഈ ഒരു മോഷൻ പോസ്റ്ററിനകത്ത് തന്നെ മോഹൻലാൽ മുണ്ട് മടക്കി കുത്തിയിട്ടൊക്കെ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം, ആ ഒരു ഗെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. സോ ഒരു നാടൻ പടം ആയിരിക്കുമോ എന്നുള്ളതൊക്കെയാണ് പുതിയ ചോദ്യം എന്ന് പറയുന്നത്. സോ ഈ ഒരു മോഷൻ പോസ്റ്റർ കണ്ട സമയത്ത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ കാണിക്കുന്നത് ഈ ഒരു മോഷൻ പോസ്റ്ററിനകത്ത് 3 ഫ്രെയിംസ് കാണിക്കുന്നുണ്ട്. ഒന്നൊരു പള്ളിയുടെ, ഒന്നൊരു ഹൈവേയുടെ ലെഫ്റ്റ് സൈഡിലൊരു ഒരു ബിൽഡിംഗ്, ഒരു ബ്ലോക്ക്, അതിൻ്റെയും ഈ ഒരു സൈഡിലായിട്ട് വരുന്ന ഒരു ക്ലബ്ബ് കാണിക്കുന്നുണ്ട്. സോ അതിൻ്റെ ഒത്ത നടുക്ക് ഒരു കാറിൻ്റെ മുകളിൽ നമ്മുടെ ലാലേട്ടൻ മുണ്ടൊക്കെ മടക്കി കുത്തി ടെററായിട്ട് ലെഫ്റ്റ് ഹാൻഡിലൊരു ഗണ്ണും റൈറ്റ് ഹാൻഡിലൊരു ചുറ്റികൊക്കെ പിടിച്ചിട്ട് റംബാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടൈറ്റിൽ റിവീൽ ചെയ്യുന്നുണ്ട്. ഇതെന്താണ് സംഭവം എന്നുള്ളത് പെട്ടെന്നൊരു എത്തുമ്പടിയും കിട്ടണമെന്നില്ല. അതിപ്പോൾ പള്ളിയൊക്കെ കാണിച്ച സ്ഥിതിക്ക് മോഹൻലാലിൻ്റെ ക്യാരക്ടർ മേ ബി മിക്കവാറും ഒരു ക്രിസ്ത്യൻ ക്യാരക്ടർ ആവാൻ ഒരു സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ചെമ്പൻ വിനോദ് ഇതിനു മുമ്പ് എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള പടങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്കമാലി ഡയറീസ് അതുപോലെ ഭീമന്റെ വഴിയൊക്കെ ചെറിയ കഥകളാണ്. അതായത് ചെറിയൊരു സബ്ജക്റ്റ് ആയിരിക്കും, പക്ഷെ അതിൽ ആക്ഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ അങ്കമാലി ഡയറീസ് എന്ന് പറയുന്നത്. ഭീമന്റെ വഴിയിൽ കുറച്ചും കൂടി ഒരു ഇമോഷണലായിട്ടുള്ള, എന്നാൽ അത്യാവശ്യം എന്താ പറയുക, ആലോചിക്കാനൊക്കെ ഉള്ള ഒരു കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ഭീമന്റെ വഴി എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഈ ഒരു ജോഷിയുടെ സിനിമയിലേക്ക് വരുന്ന സമയത്ത് ജോഷി സാറിന്റെ സിനിമകൾ നമുക്ക് അറിയാവുന്നതാണ്, അത്യാവശ്യം നല്ലൊരു ഗംഭീരമായിട്ടുള്ളൊരു മാസ് എലമെന്റ്സും കാര്യങ്ങളും ഉണ്ടാവും. ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും, അതുപോലെ തന്നെ ഫാമിലി എലമെന്റ്സ് ആ ഒരു സിനിമയ്ക്കകത്ത് ഉണ്ടാവും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാധനം ചെമ്പൻ വിനോദ് എഴുതിയിട്ടില്ല. ഈ ഒരു 2 സിനിമയ്ക്കകത്തും ഒരു അത്രയും ഈ ഒരു 3 സാധനങ്ങളും കൂടി ചേർന്നിട്ടുള്ളൊരു റൈറ്റിംഗ് ചെമ്പൻ വിനോദിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഈ ഒരു സിനിമയ്ക്കകത്ത് വരുന്ന സമയത്ത് ഈ ഒരു 3-4 എലമെന്റ്സ് ഒക്കെ കൂട്ടിക്കുഴച്ചുകൊണ്ട് നമ്മുടെ ലാലേട്ടനെ ഏത് രീതിയിൽ അവതരിപ്പിക്കും എന്നുള്ളത് കാണാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ആകാംക്ഷയുണ്ട്. കാരണം ഈ ഒരു സിനിമയുടെ ഇപ്പൊ ഈ ഒരു ടൈറ്റിലിനെ കുറിച്ചിട്ട് തന്നെ, റംബാൻ എന്ന് പറയുന്ന ടൈറ്റിലിനെ കുറിച്ചിട്ട് തന്നെ ഇപ്പൊ തന്നെ എത്രയോ ആൾക്കാര് പൂക്കലൊക്കെ ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്. കാരണം റാ മാറ്റിയിട്ട് വേറെ അക്ഷരം വെക്കേണ്ട ഗതികേടൊന്നും വരുത്തരുത് ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടം കരച്ചിലോളികൾ ഇറങ്ങിയിട്ടുണ്ട്. സോ അവരോടൊക്കെ പറയാനുള്ളത്, ഈ ഒരു സിനിമ ഒന്ന് ഇറങ്ങിക്കഴിയട്ടെ, ജോഷി എന്ന് പറയുന്ന ഒരു ഡയറക്ടറിലൊരു വിശ്വാസമുണ്ട്. കാരണം പഴയ ഡയറക്ടർമാരിൽ ഇപ്പോഴും ഒന്ന് ഗംഭീരമായിട്ട് പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ് ജോഷി എന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ കഴിവാണ്. സോ ആ ഒരു കഴിവിനകത്ത് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഈ കരച്ചിലോളികളോട് പറയാനുള്ളത്, ഈ ഒരു സിനിമ ഒന്ന് വന്ന് ഇറങ്ങി പൂർത്തീകരിച്ച് പടം തിയേറ്ററിൽ എത്തി പടം കണ്ടതിന് ശേഷം പോലെ ഈ ഒരു ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമന്റ്സ് ഒക്കെ സിനിമ ഇറങ്ങിയതിന് ശേഷം പറയല്ലേ നല്ലതെന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു മോഹൻലാലിന്റെ സിനിമ തിയേറ്ററിൽ ഹിറ്റ് ആവുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ പൃഥ്വിരാജ് നമ്മുടെ വിജയനെ കുറിച്ച് പറഞ്ഞ പോലെ നമ്മുടെ മലയാളം സിനിമയുടെ ആ ഒരു ഗ്രോത്തും കൂടി കൂടുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഈ കരച്ചിലൊന്ന് നിർത്തുന്നത് വളരെ ഉചിതമായിരിക്കും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ റംബാന്റെ ഇനി വരുന്ന അപ്ഡേറ്റ്സുകൾക്കും അതുപോലെ തന്നെ സിനിമയ്ക്കും വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു മോഷൻ പോസ്റ്ററിനെ കുറിച്ചും ഈ ഒരു ടൈറ്റിലിനെ കുറിച്ചും പറയാനുള്ളത് എന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മറക്കാതിരിക്കുക. സീ യു ദ നെക്സ്റ്റ് വീഡിയോ ഗൈസ്.